90 plus my tuition appil focus area materials ubayichu padikku needu board exam in 90 plus marks covid vyapanam ati teevram venam ati jagrata കോവിഡിന്റെ രണ്ടാം വ്യാപനത്തിന്റെ പശ്ചാത്തലത്തിൽ സംസ്ഥാനത്ത് നിയന്ത്രണങ്ങൾ കടുപ്പിച്ച് സർക്കാർ പൊതു സ്വകാര്യ പരിപാടികൾ അധികൃതരെ അറിയിക്കണം ഇൻഡോർ പരിപാടികളിൽ 75ഉം ഔട്ട്ഡോർ പരിപാടികളിൽ പങ്കെടുക്കാവുന്നവരുടെ എണ്ണം 150ആയും പരിമിതപ്പെടുത്തി മാളുകളിലും മാർക്കറ്റുകളിലും കർശന നിയന്ത്രണവും നിരീക്ഷണവും ഏർപ്പെടുത്തും ആരാധനാലയങ്ങളിലും ആൾക്കൂട്ട നിയന്ത്രണം തൃശൂർ പൂരം മുൻനിശ്ചയിച്ച പ്രകാരം നടത്തും നാളെ മറ്റന്നാളുമായി 2.5 ലക്ഷം പേർക്ക് കോവിഡ് ടെസ്റ്റ് നടത്താനും തീരുമാനമായി മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ ചേർന്ന ഉന്നതതല യോഗമാണ് നിയന്ത്രണങ്ങൾ കടുപ്പിക്കാൻ തീരുമാനിച്ചത് തിരക്കുള്ള മാളുകളിലും മാർക്കറ്റുകളിലും നിയന്ത്രണവും നിരീക്ഷണവും തുടരും വിവാഹം ഗൃഹപ്രവേശം ഉൾപ്പെടെ പൊതു സ്വകാര്യ പരിപാടികൾ അധികൃതരെ അറിയിക്കണം മാനദണ്ഡപ്രകാരം പരിപാടികളിൽ പങ്കെടുക്കുന്നവർ ശാരീരിക അകലം പാലിക്കുന്നുണ്ടെന്ന് ഉറപ്പുവരുത്തണം ലോക്ക്ഡൗണിലേക്ക് പോകേണ്ട സാഹചര്യമില്ലെന്നും പരിശോധന നിയന്ത്രണം വാക്സിനേഷൻ എന്നിവ പൊതുജന സഹകരണത്തോടെ ഊർജിതമാക്കിയാൽ രണ്ടാഴ്ചയ്ക്കുള്ളിൽ വ്യാപനം നിയന്ത്രിക്കാനാകുമെന്നും ചീഫ് സെക്രട്ടറി വി പി ജോയ് ലോക്ക്ഡൗണിലേക്ക് ഇപ്പം നമ്മൾ വരേണ്ട ഒരു സാഹചര്യമില്ല നമ്മളുടെ ഈ ആക്ച്വലി നമുക്ക് ഈ 10-12% ഇതിനു മുമ്പ് വന്ന സമയത്ത് തന്നെ ഈ നിയന്ത്രണമെല്ലാം ചെയ്ത് നമ്മളത് താഴോട്ട് കൊണ്ടുവന്ന് ഒരു കുറഞ്ഞ പേര് അതേ പ്രൊസീജിയർ ഉപയോഗിച്ചാൽ ഇതൊരു 2 ആഴ്ച കൊണ്ട് നമുക്ക് തീർച്ചയായിട്ടും നിയന്ത്രിക്കാൻ പറ്റും നാളെയും മറ്റന്നാളുമായി മുൻഗണനാക്രമമനുസരിച്ച് 2.5 ലക്ഷം കോവിഡ് പരിശോധന നടത്തും തിയേറ്ററുകളും ബാർ ഹോട്ടലുകളും ഉൾപ്പെടെ 9 മണിക്ക് അടയ്ക്കണം തിയേറ്ററുകളിൽ 50% പേർക്ക് അനുമതി തൃശൂർ പൂരം മുൻ നിശ്ചയിച്ച പ്രകാരവും നടക്കും അതെ ടെസ്റ്റ് നടത്തി നെഗറ്റീവ് ആയവരെ വാക്സിനേഷൻ എടുത്തവരെ ഈ കാറ്റഗറിക്ക് മാത്രമേ അവിടെ പാസ് കൊടുക്കാവുള്ളൂ എന്നാണ് ഒരു എഗ്രിമെൻ്റ് ഉണ്ടാക്കിയിരിക്കുന്നത് അപ്പം അത് പ്രകാരം വെച്ച് വരുമ്പോൾ എനിക്ക് തോന്നുന്നത് അത് വെച്ച് നമുക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റും എന്നുള്ളതാണ് പരീക്ഷ എഴുതുന്ന വിദ്യാർത്ഥികൾക്ക് മതിയായ യാത്രാ സൗകര്യം ഏർപ്പെടുത്തണം പൊതുഗതാഗത സംവിധാനത്തിൽ കോവിഡ് നിയന്ത്രണങ്ങൾ കർശനമാക്കും ട്യൂഷൻ നടത്തിപ്പ് കോവിഡ് മാർഗനിർദ്ദേശങ്ങൾ പാലിച്ചു വേണം ഹോട്ടലുകൾ ടേക്ക് എവേ കൗണ്ടറുകളും കടകൾ ഹോം ഡെലിവറിയും പ്രോത്സാഹിപ്പിക്കണമെന്നും ചീഫ് സെക്രട്ടറി പറഞ്ഞു 24 തിരുവനന്തപുരം സംസ്ഥാനത്ത് കോവിഡ് വ്യാപനം രൂക്ഷമായി തന്നെ തുടരുകയാണ് പ്രതിദിന കോവിഡ് ബാധിതരുടെ എണ്ണം തുടർച്ചയായ 2ാം ദിവസവും 8000 കടന്നു 60,900 സാമ്പിളുകൾ പരിശോധിച്ചതിൽ 8,226 പേർക്കാണ് ഇന്ന് രോഗം സ്ഥിരീകരിച്ചത് ടെസ്റ്റ് പോസിറ്റിവിറ്റി നിരക്ക് വീണ്ടും 13 കടന്നു സംസ്ഥാനത്ത് ആശങ്ക പരത്തി കോവിഡ് 2ാം ഘട്ട വ്യാപനം രൂക്ഷമായി തുടരുകയാണ് ഇന്ന് 8,126 പേർക്ക് രോഗം സ്ഥിരീകരിച്ചു കഴിഞ്ഞ 24 മണിക്കൂറിനിടെ 60,900 സാമ്പിളുകളാണ് പരിശോധിച്ചത് 13.34% ടെസ്റ്റ് പോസിറ്റിവിറ്റി നിരക്ക് വീണ്ടും എറണാകുളം കോഴിക്കോട് ജില്ലകളിലെ പ്രതിദിന രോഗബാധയുടെ എണ്ണം 1000 കടന്നു നീണ്ട ഇടവേളയ്ക്ക് ശേഷം തിരുവനന്തപുരം ജില്ലയിലെ രോഗബാധിതർ 800 ഉയർന്നു കോട്ടയം തൃശൂർ കണ്ണൂർ ജില്ലകളിലും കോവിഡ് വ്യാപനം രൂക്ഷമായി തുടരുകയാണ് ഇന്ന് രോഗം സ്ഥിരീകരിച്ചവരിൽ 238 പേർ സംസ്ഥാനത്തിന് പുറത്തുനിന്നും വന്നവരാണ് 7,226 പേർക്ക് സമ്പർക്കത്തിലൂടെയാണ് രോഗം ബാധിച്ചത് 642 പേരുടെ സമ്പർക്ക ഉറവിടവും വ്യക്തമല്ല കഴിഞ്ഞ ദിവസങ്ങളിലുണ്ടായ 20 മരണങ്ങളാണ് കോവിഡ് മൂലമെന്ന് ഇന്ന് സ്ഥിരീകരിച്ചത് ഇതോടെ ആകെമരണം 4,856 അതേസമയം 2,700 പേർ കൂടി സംസ്ഥാനത്ത് ഇന്ന് രോഗമുക്തി നേടി നിലവിൽ 63,650 പേരാണ് സംസ്ഥാനത്ത് കോവിഡ് ബാധിച്ച് ചികിത്സയിലുള്ളത് 24 തിരുവനന്തപുരം രാജ്യത്തെല്ലായിടത്തും കോവിഡിന്റെ 2ാം തരംഗം അതിതീവ്രമായി തന്നെ തുടരുന്നു പ്രതിദിന കേസ് 2 ലക്ഷവും മരണം 1000 കടന്നു മഹാരാഷ്ട്രയും ഡൽഹിയും കേരളവും അടക്കം 10 സംസ്ഥാനങ്ങളിൽ സ്ഥിതി ഗുരുതരവുമാണ് അതേസമയം കോവിഡ് ബാധിച്ച് മരിച്ചവർക്കെതിരെ മധ്യപ്രദേശ് മന്ത്രി പ്രേം സിംഗ് പട്ടേൽ നടത്തിയ പരാമർശം വിവാദമായി കോവിഡ് റിപ്പോർട്ട് ചെയ്ത ശേഷം ഇതാദ്യമായാണ് 2,739 കേസുകൾ 24 മണിക്കൂറിനുള്ളിൽ സ്ഥിരീകരിക്കുന്നത് 1,038 പേർ കൂടി മരിച്ചതോടെ ആകെ മരണസംഖ്യ 173,000 കടന്നു ഇതിനിടയിലാണ് കോവിഡ് ബാധിച്ച് മരിച്ചവർക്കെതിരെ മധ്യപ്രദേശ് മന്ത്രി പ്രേം സിംഗ് പട്ടേലിന്റെ വിവാദ പ്രസ്താവന കോവിഡ് ബാധിച്ചുള്ള മരണം ആർക്കും തടയാനാവില്ലെന്നും പ്രായമായവർ മരിക്കുക തന്നെ ചെയ്യുമെന്നുമായിരുന്നു മന്ത്രിയുടെ പ്രസ്താവന കൊറോണ ഐസീ ചീസ് ഹേ ഓർ സബി ലോഗ് കേ രഹേ ഹേ മേ അകേലാ നീ കേ രഹാ ഹൂം പൂരാ ദേശ് കേ രഹാ ഹേ കി കൊറോണ സേ ബച്നേ കേ ലിയേ ഹം സബ് ലോഗ് സഹയോഗ് കരേ क्या है कि जो आप बता रहे हैं कि रोजीना मर रहे हैं अब मरने का क्या है उम्र हो जाती है उसको तो मरना भी पड़ता है അമേരിക്ക മാത്രമായിരുന്നു പ്രതിദിന കേസുകൾ 2 ലക്ഷം കടന്ന ഏക രാജ്യം രാജ്യത്ത് 1 ലക്ഷത്തിൽ നിന്നും 2 ലക്ഷമായി രോഗികൾ ഉയർന്നത് 10 ദിവസം കൊണ്ടാണ് കഴിഞ്ഞ 24 മണിക്കൂറിൽ 13,84,549 സാമ്പിളുകൾ പരിശോധിച്ചപ്പോഴാണ് റെക്കോർഡ് കണക്ക് 82% കേസുകളും റിപ്പോർട്ട് ചെയ്യുന്നത് മഹാരാഷ്ട്ര കേരളം ഡൽഹി ഉത്തർപ്രദേശ് ഛത്തീസ്ഗഡ് അടക്കം 10 സംസ്ഥാനങ്ങളിലാണ്
ഗുജറാത്ത്, ഡൽഹി, മഹാരാഷ്ട്ര, ഛത്തീസ്ഗഡ് എന്നിവിടങ്ങളിൽ രോഗികൾക്ക് ഓക്സിജൻ കിട്ടാത്ത അവസ്ഥയുണ്ട്. അതിനിടെ ആന്ധ്രാപ്രദേശിലെ ഉഗാടി ആഘോഷത്തിൽ കോവിഡ് ചട്ടം ലംഘിച്ച് 1000-ലധികം പേർ പങ്കെടുത്തു. കോവിഡ് മാർഗനിർദ്ദേശം ലംഘിച്ചുകൊണ്ട് ഹരിദ്വാറിലെ കുംഭമേള ആഘോഷം പുരോഗമിക്കുകയാണ്. മേളയിൽ പങ്കെടുത്ത 4201 പേർക്ക് ഇതുവരെ രോഗം സ്ഥിരീകരിച്ചു. എന്നാൽ ആഘോഷം നേരത്തെ അവസാനിപ്പിക്കാൻ തീരുമാനിച്ചിട്ടില്ലെന്ന് യു പി സർക്കാർ ആവർത്തിച്ചു. അതേസമയം കുംഭമേളയിൽ പങ്കെടുത്തവർക്ക് കർണാടക സർക്കാർ RT-PCR പരിശോധന നിർബന്ധമാക്കി. 24 ഡൽഹി. ഇപ്പോൾ കിട്ടിയ ഒരു വാർത്തയിലേക്കാണ്. ഇനി കൊല്ലം പൂയപ്പള്ളി ഏഴാംകുറ്റിക്കു സമീപം റോഡിൽ നിർത്തിയിട്ടിരുന്ന കാറിൽ യുവാവിന്റെ മൃതദേഹം കണ്ടെത്തി. വെളിയം നെടുമൺകാവ് നദില സ്വദേശി നൌഫലിനെയാണ് മരിച്ച നിലയിൽ കണ്ടെത്തിയത്. കാറിൽ നിന്ന് വിഷവാതകം ശ്വസിച്ചതാകാം മരണകാരണമെന്നാണ് പ്രാഥമിക നിഗമനം. വിവരങ്ങൾ സലീം മാലിക് നൽകും കൊല്ലത്ത് നിന്ന്. സലീം, എന്താണ് സംഭവം? എവിടെയായിരുന്നു ഈ സംഭവം കൃത്യമായി നടന്നത്? ഇപ്പോൾ മൃതദേഹം ആശുപത്രിയിലേക്ക് മാറ്റിയിട്ടുണ്ടോ? പ്രജൻ, ഇത് കൊല്ലം ജില്ലയിലെ പൂയപ്പള്ളിയിലെ ഏഴാം കുറ്റി എന്ന് പറയുന്ന സ്ഥലത്ത് ആയിരുന്നു ഈ സംഭവം ഉണ്ടായത്. ഇത് റോഡിൽ ഉച്ചയോടുകൂടി തന്നെ ഈ തരത്തിലൊരു കാറ് നിർത്തിയിട്ടിരുന്നു. ആ കാറ് നിർത്തിയിട്ട് ഓണായിരിക്കുന്ന നിലയിൽ തന്നെയായിരുന്നു ഉച്ചയോടുകൂടി ഉണ്ടായിരുന്നത്. ആ സമയം യുവാവ് സ്റ്റിയറിംഗിൽ തലവെച്ച് കിടക്കുന്നതായിരുന്നു നാട്ടുകാരിൽ ചിലർ കണ്ടത്. അപ്പോൾ അസ്വാഭാവികതയൊന്നും തോന്നിയില്ല. അതിനുശേഷം പിന്നീട് രാത്രിയും ഈ കാർ ഇതേ നിലയിൽ തന്നെ ഓണായി കിടക്കുകയും പിന്നീട് സീറ്റ് പുറകിലേക്ക് ചായ്ച്ചിട്ട് യുവാവ് കിടക്കുന്ന കാഴ്ചയും കണ്ടതോടുകൂടി ചില നാട്ടുകാർക്ക് സംശയം തോന്നി. അതിനുശേഷമാണ് നാട്ടുകാർ എല്ലാവരും ചേർന്ന് പോലീസിൽ വിവരം. പോലീസ് എത്തുന്നതിന് മുമ്പ് തന്നെ സംശയം തോന്നിയ നാട്ടുകാരിൽ ചിലർ ഗ്ലാസ് പൊട്ടിച്ച് നോക്കിയപ്പോഴാണ് ഈ നിലയിൽ യുവാവ് മരിച്ചു എന്ന് ഉറപ്പുവരുത്തിയത്. കാരണം അത്രമേൽ യുവാവിന്റെ ശരീരം തണുത്തുറഞ്ഞ നിലയിലായിരുന്നു ഉണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെയാവാം ഒരുപക്ഷെ മരണകാരണം വിഷവാതകം ശ്വസിച്ചതാകാമെന്ന് ഒരു നിഗമനത്തിലേക്ക് എത്തിയിരിക്കുന്നത്. ഏറെ നേരമായി വാഹനം ഓണാക്കി നിർത്തിയിട്ടിരുന്നതായി നാട്ടുകാർ പോലീസിന് മൊഴി നൽകിയിട്ടുണ്ട്. ഒപ്പം തന്നെ കാർ ഉള്ളിൽ നിന്ന് പൂട്ടിയ നിലയിലുമായിരുന്നു. എന്നാലും മരണകാരണം വിഷവാതകം ശ്വസിച്ചതാണോ മറ്റെന്തെങ്കിലും ആണോ എന്നറിയാൻ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് വന്നതിന് ശേഷം മാത്രമേ കഴിയൂ. എന്തായാലും ഇപ്പോൾ അല്പം മുൻപാണ് ഇദ്ദേഹത്തെ ആശുപത്രിയിലേക്ക് കൊണ്ടുപോയത്. പോസ്റ്റ്മോർട്ടം നടപടികൾക്ക് ശേഷം മാത്രമാവും മരണകാരണം എന്താണ് എന്ന കാര്യത്തിൽ ഉൾപ്പെടെ വ്യക്തത വരൂ. പ്രജിൽ, സലീമ വെളിയം സ്വദേശിയാണ് നൌഫൽ എന്ന് മനസ്സിലാക്കുന്നു. ഈ കുടുംബങ്ങളെ ബന്ധപ്പെടാൻ സാധിച്ചിട്ടുണ്ടോ? അവരെന്തെങ്കിലും വിവരങ്ങൾ കുടുംബത്തിന്റെ ഭാഗത്തും ഇതിനോടകം ലഭിച്ചിട്ടുണ്ടോ? പ്രജിൻ, ആ നിലയിലുള്ള വിവരങ്ങളും ഈ ഘട്ടത്തിൽ വെച്ചതാണ്. കാരണം അല്പസമയം മുൻപ് മാത്രമാണ് ഈ സംഭവം നടന്നത്. എങ്കിലും വീട്ടുകാരെ ഉൾപ്പെടെ വിവരം അറിയിച്ചിട്ടുണ്ട്. കാരണം അതിനുശേഷമാണ് യുവാവിനെ തിരിച്ചറിഞ്ഞതും. ഇദ്ദേഹം നെടുമൺകാവ് നല്ലില സ്വദേശിയായ നൌഫലാണ് ഈ നിലയിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയത് എന്നും അറിയുന്നത്. എന്തായാലും മറ്റ് വിവരങ്ങൾ ഇനി വരും മണിക്കൂറുകളിൽ മാത്രമേ രക്ഷപ്പെടുത്തിയ ശേഷം മാത്രമേ വ്യക്തമാവുകയുള്ളൂ. ശരി, സലീം മാലിക്കാണ് വിവരങ്ങൾ നൽകിയത്. കോവിഡ് രണ്ടാം തരംഗം രൂക്ഷമായതോടെ ഡൽഹിയിൽ വാരാന്ത്യ കർഫ്യൂ ഏർപ്പെടുത്താൻ തീരുമാനമായി. അവശ്യ സർവീസുകൾക്ക് മാത്രമാണ് അനുമതി ഉണ്ടാവുക. ആശുപത്രികളിൽ കിടക്കുകൾക്ക് ക്ഷാമമില്ലെന്ന് മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാൾ വ്യക്തമാക്കി. ഒഡീഷ, ഹരിയാന അടക്കമുള്ള സംസ്ഥാനങ്ങളിലെ 10-12 ക്ലാസുകളിലെ പരീക്ഷകൾ മാറ്റിവച്ചു. ലഫ്റ്റനന്റ് ഗവർണർ അനിൽ ബൈജാലുമായി മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാൾ നടത്തിയ കൂടിക്കാഴ്ചയ്ക്ക് ശേഷമാണ് ഡൽഹിയിൽ വാരാന്ത്യ ലോക്ഡൌൺ പ്രഖ്യാപിച്ചത്. വെള്ളിയാഴ്ച രാത്രി 10 മണി മുതൽ തിങ്കളാഴ്ച രാവിലെ 6 മണി വരെയാണ് വാരാന്ത്യ ലോക്ഡൌൺ. മാളുകൾ, ജിമ്മുകൾ, ഓഡിറ്റോറിയങ്ങൾ എന്നിവ അടച്ചിടും. ഹോട്ടലുകളിൽ ഹോം ഡെലിവറികൾ മാത്രമേ അനുവദിക്കൂ. ഒരു മുനിസിപ്പൽ സോണിൽ ദിവസം ഒരു മാർക്കറ്റ് മാത്രം തുറക്കാനാണ് അനുമതി. ഇസ് വക്ത് ഇത്നി ബഡി മഹാമാരി മേ ഹമാരി സബ്സേ ബഡി പ്രാഥമികത ഹൈ കി ജോ ബി വ്യക്തി ബിമാർ ഹോ റഹാ ഹൈ ഉസ്കോ കഹീ നാ കഹീ ഉസ്കി ജാൻ ബചാനേ കേ ലിയേ ഉസ്കി സ്വാസ്ഥ്യ ഠീക് കർനേ കേ ലിയേ ഉസ്കാ ഇലാജ് കർനേ കേ ലിയേ വിവാഹ ചടങ്ങിൽ പങ്കെടുക്കാൻ ഡൽഹിയിലെത്തുന്നവർക്ക് ഇ പാസ് നൽകും. ആശുപത്രികളിൽ കിടക്കകൾക്ക് ക്ഷാമമുണ്ടെന്ന ആരോപണം മുഖ്യമന്ത്രി തള്ളി. 5000 കിടക്കകൾ നിലവിൽ ഒഴിവുണ്ടെന്ന് മുഖ്യമന്ത്രി പറഞ്ഞു. ഉത്തർപ്രദേശിലെ ലക്നൌ, പ്രയാഗ്രാജ്, വാരണാസി അടക്കം 10 ജില്ലകളിൽ രാത്രി 8 മണി മുതൽ രാവിലെ 7 മണി വരെ കർഫ്യൂ പ്രഖ്യാപിച്ചു. 10-12 ക്ലാസ്സിലെ പരീക്ഷകൾ ഉത്തർപ്രദേശിലും ഗുജറാത്തിലും മാറ്റിവെച്ചു. 24 ഡൽഹി. ഡൽഹി നിസാമുദ്ദീൻ മർക്കസ് മസ്ജിദിൽ ഒരേ സമയം 50 പേർക്ക് പ്രാർത്ഥന നടത്താൻ അനുമതി നൽകി ഡൽഹി ഹൈക്കോടതി. വിശുദ്ധ മാസത്തോടനുബന്ധിച്ച് 5 നേരം പ്രാർത്ഥനയ്ക്കാണ് അനുമതി. വഖഫ് ബോർഡ് നൽകിയ ഹർജി പരിഗണിക്കുകയായിരുന്നു ഡൽഹി ഹൈക്കോടതി. തബ്ലീഗ് സമ്മേളനവും കോവിഡ് വിവാദവും കാരണം കഴിഞ്ഞ വർഷം മാർച്ചിൽ മസ്ജിദ് അടച്ചുപൂട്ടിയിരുന്നു. മസ്ജിദിൽ നിയന്ത്രണങ്ങളോടെ പ്രാർത്ഥനയാകാമെന്ന് കേന്ദ്ര സർക്കാർ കോടതിയിൽ നിലപാട് വ്യക്തമാക്കിയിരുന്നു.
മുഖ്യമന്ത്രി പിണറായി വിജയനെ കൊവിഡിയേറ്റ് എന്ന് പരിഹസിച്ച് കേന്ദ്രമന്ത്രി വി മുരളീധരൻ. കോവിഡ് ചട്ടലംഘനത്തിന് മുഖ്യമന്ത്രിക്കെതിരെ പോലീസ് കേസെടുക്കണമെന്നും വി മുരളീധരൻ ആവശ്യപ്പെട്ടു. ഉത്തരവാദിത്തപ്പെട്ട സ്ഥാനത്തിരിക്കുന്നവർ എന്തും വിളിച്ചു പറയരുതെന്ന് ആരോഗ്യമന്ത്രി കെ കെ ശൈലജ ഇതിനോട് പ്രതികരിച്ചു. മുഖ്യമന്ത്രി പിണറായി വിജയൻ കോവിഡ് ചട്ടങ്ങൾ ലംഘിച്ചുവെന്നാരോപിച്ച കേന്ദ്രമന്ത്രി വി മുരളീധരൻ മുഖ്യമന്ത്രിയെ പരിഹസിക്കാൻ പുതിയ വാക്ക് തന്നെ കണ്ടെത്തി. യു കൻ മേക്ക് ഔട്ട് ദാറ്റ് ഇറ്റ് ഹാസ് ടു വേർഡ്സ്. ദോസ് ടു വേർഡ്സ് ടുഗദർ ഈസ് ഇറ്റ് മീൻസ് കോവിഡിയറ്റ്. ദർ ഈസ് നോ അതർ വേർഡ് ദാറ്റ് കൻ ബി യൂസ്ഡ് ഫോർ എ ചീഫ് മിനിസ്റ്റർ ഹു കണ്ടിന്യൂസ്ലി വയലേറ്റ്സ് പ്രോട്ടോകോൾ. ആശുപത്രിയിൽ പ്രവേശിക്കും മുമ്പും ആശുപത്രിയിൽ നിന്ന് ഇറങ്ങുമ്പോഴും മുഖ്യമന്ത്രി ഗുരുതരമായ കോവിഡ് ചട്ടലംഘനങ്ങൾ നടത്തിയെന്നാരോപിച്ച കേന്ദ്രമന്ത്രി മുഖ്യമന്ത്രിക്കെതിരെ പോലീസ് കേസെടുക്കണമെന്ന് ആവശ്യപ്പെട്ടു. ആറാം ദിവസമാണ് ഇപ്പോൾ ടെസ്റ്റ് നടത്തിയിട്ട് പിണറായി വിജയൻ ഈ ഹോസ്പിറ്റൽ വിട്ടിരിക്കുന്നു. നാലാം തീയതി ബാധിച്ചിരുന്നുവെങ്കിൽ നാലാം തീയതി 10,000 ആളുകളെ അണിനിരത്തിക്കൊണ്ട് റോഡ് ഷോ നടത്തിയത് പ്രോട്ടോകോൾ ലംഘനമല്ലേ? അതേസമയം മുഖ്യമന്ത്രി ചട്ടലംഘനം നടത്തിയില്ലെന്ന് വിശദീകരിച്ച ആരോഗ്യമന്ത്രി കെ കെ ശൈലജ കേന്ദ്രമന്ത്രി വി മുരളീധരനെ വിമർശിച്ചു. ഒരു ലംഘനം ഉണ്ടായിട്ടില്ല, എന്താണ് ഇങ്ങനെ പറയുന്നത്? ഒരു അടിസ്ഥാനം ഇല്ലാണ്ട് എന്തെങ്കിലും വിളിച്ച് പറയുകയാണ്. അതായത് മുഖ്യമന്ത്രിക്ക് പിന്നെ കോവിഡ് ടെസ്റ്റ് നടത്താൻ വേണ്ടി ആലോചിക്കുന്ന സമയത്ത് നേരെ ഒരു ജലദോഷം അങ്ങനെ കണ്ടിട്ടെന്നാൽ ടെസ്റ്റ് നടത്താം. അത് മാത്രമല്ല, മുഖ്യമന്ത്രിയുടെ മകള് പോസിറ്റീവായിരുന്നു, അതുകൊണ്ട് തന്നെ ടെസ്റ്റ് നടത്താമെന്ന് കരുതിയിട്ടാണ് ടെസ്റ്റ് നടത്തിയത്. വീണ്ടും മുഖ്യമന്ത്രിയുടെ ടെസ്റ്റ് നടത്തിയപ്പോൾ പെട്ടെന്ന് തന്നെ നെഗറ്റീവ് ആയിരിക്കുന്നു. അപ്പൊ അദ്ദേഹം വീട്ടിൽ ക്വാറന്റൈനിൽ കഴിയാണ്. അതിൽ എന്ത് ലംഘനം ഉണ്ടായിട്ടുള്ളത് എനിക്ക് മനസ്സിലാവുന്നില്ല. അതിനിടെ കോവിഡ് ചട്ടലംഘനം നടത്തിയ മുഖ്യമന്ത്രിക്കെതിരെ കേസെടുക്കാൻ നിർദ്ദേശിക്കണമെന്നാവശ്യപ്പെട്ട് മഞ്ചേരിയിൽ നിന്നുള്ള കോൺഗ്രസ് പ്രവർത്തകൻ ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാന് പരാതി നൽകി. 24 ഡൽഹി. ശാസ്ത്രജ്ഞൻ നമ്പിനാരായണനെ ISRO ചാരക്കേസിൽ കുരുക്കിയത് ആരെന്നതിൽ CBI അന്വേഷണത്തിന് ഉത്തരവിട്ട് സുപ്രീംകോടതി. ജസ്റ്റിസ് DK ജെയിൻ സമിതിയുടെ റിപ്പോർട്ട് പരിഗണിച്ചാണ് നടപടി. റിപ്പോർട്ടിന്റെ പകർപ്പ് മുദ്രവച്ച കവറിൽ CBIക്ക് കൈമാറാൻ ഉത്തരവിട്ട ജസ്റ്റിസ് AM ഖാൻവിൽക്കർ അധ്യക്ഷനായ ബെഞ്ച് ഉള്ളടക്കം പരസ്യപ്പെടുത്തരുതെന്ന കർശന നിർദ്ദേശവും നൽകി. കോടതി മേൽനോട്ടത്തിൽ അന്വേഷണം വേണമെന്ന മുൻ DGP സിബി മാത്യൂസിന്റെ ആവശ്യം കോടതി തള്ളി. കുറ്റം ചെയ്തവരെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരണമെന്ന് നമ്പിനാരായണൻ പ്രതികരിച്ചു. ഗൗരവമുള്ള വിഷയമാണെന്നും സമഗ്ര അന്വേഷണം വേണമെന്നുമാണ് ജസ്റ്റിസ് DK ജെയിൻ സമിതി ശുപാർശ ചെയ്തിരിക്കുന്നതെന്ന് ജസ്റ്റിസ് AM ഖാൻവിൽക്കർ അധ്യക്ഷനായ ബെഞ്ച് പറഞ്ഞു. അന്വേഷണം CBIക്ക് വിടുകയാണ്. ജെയിൻ സമിതി റിപ്പോർട്ട് പ്രാഥമിക അന്വേഷണ റിപ്പോർട്ടായി പരിഗണിച്ച് CBIക്ക് മുന്നോട്ട് പോകാം. റിപ്പോർട്ട് പരസ്യപ്പെടുത്തരുത്. 3 മാസത്തിനകം അന്വേഷണം പൂർത്തിയാക്കി സുപ്രീംകോടതിക്ക് അന്വേഷണ റിപ്പോർട്ട് കൈമാറണമെന്നും ജസ്റ്റിസ് AM ഖാൻവിൽക്കർ അധ്യക്ഷനായ ബെഞ്ച് നിർദ്ദേശിച്ചു. ജെയിൻ സമിതി റിപ്പോർട്ടിന്റെ പകർപ്പ് വേണമെന്ന നമ്പിനാരായണന്റെയും മുൻ DGP സിബി മാത്യൂസിന്റെയും ആവശ്യം കോടതി തള്ളി. സമിതി തന്റെ ഭാഗം കേട്ടില്ലെന്ന് സിബി മാത്യൂസ് പരാതി പറഞ്ഞു. CBI അന്വേഷണം കഴിഞ്ഞ് ശിക്ഷ നടപ്പാക്കിയാൽ മാത്രമേ തനിക്ക് പൂർണ്ണമായും നീതി ലഭിക്കുകയുള്ളൂവെന്ന് നമ്പിനാരായണൻ പ്രതികരിച്ചു. ക്രൈം വാസ് എ ഫാബ്രിക്കേറ്റഡ് ക്രൈം. അത് സുപ്രീംകോടതി CBIയുടെ ക്ലോഷർ റിപ്പോർട്ട് പറയുന്നുണ്ട്. ആരൊക്കെ കുറ്റം ചെയ്തിട്ടുണ്ട് അവരെല്ലാം ഇതിനകത്ത് വരണമല്ലോ. IB ആളുകൾ ഇതിനകത്ത് ഇൻവോൾവ്ഡ് ആണ്, അവരും വരണം, വരണമെന്നാണ് എൻ്റെ അഭിപ്രായം. സ്വാഭാവിക നീതി ലഭിച്ചില്ലെന്നും നമ്പിനാരായണനെതിരെയുള്ള തെളിവുകൾ തൻ്റെ പക്കലുണ്ടെന്നും അന്വേഷണ ഉദ്യോഗസ്ഥനായിരുന്ന റിട്ടയർഡ് SP വിജയൻ പറഞ്ഞു. നമ്പിനാരായണനെ പറ്റി അയാളുടെ ട്രൂ കളർ എന്താണെന്ന് കാണിക്കാനുള്ള കേസിൽ ഉൾപ്പെട്ട കാലത്തെ നടപടികൾ, അതിനെ സംബന്ധിച്ച റെക്കോർഡുകളുടെ പകർപ്പ് നമ്മുടെ കയ്യിലുണ്ട്. അത് നമ്മളുണ്ടാക്കിയതല്ല, ISRO തിരുവനന്തപുരം സബ് കോടതിയിൽ ഹാജരാക്കിയ റെക്കോർഡുകളാണ്. തിരുവനന്തപുരം ബ്യൂറോയ്ക്കൊപ്പം ഡൽഹിയിൽ നിന്ന് MP പ്രദീപ് കുമാർ. 24 മുസ്ലിം ലീഗ് നേതാവ് KM ഷാജിയെ വിജിലൻസ് നാളെ ചോദ്യം ചെയ്യും. ചോദ്യം ചെയ്യലിന് നാളെ 10 മണിക്ക് ഹാജരാകണമെന്ന് കാണിച്ച് ഷാജിക്ക് വിജിലൻസ് നോട്ടീസ് നൽകി. റെയ്ഡ് നടന്ന് 3 ദിവസം കഴിഞ്ഞിട്ടും പിടിച്ചെടുത്ത 500,000 രൂപയുടെ തെളിവ് ഹാജരാക്കാൻ KM ഷാജിക്ക് സാധിച്ചിട്ടില്ല. വിജിലൻസിൽ ഹാജരാകുമെന്ന് KM ഷാജി പറഞ്ഞു. ഈ വെള്ളിയാഴ്ച KM ഷാജിക്ക് നിർണായകമാണ്. അനധികൃത സ്വത്ത് സമ്പാദന കേസിനിടയിൽ വീട്ടിൽ നിന്നും പിടിച്ചെടുത്ത ലക്ഷങ്ങളുടെ രേഖകൾ കൃത്യമായി ഹാജരാക്കാൻ സാധിക്കുമോ എന്നതാണ് ഈ കേസിലെ നിർണായക വഴിത്തിരിവ്. കോഴിക്കോട് മാലൂർക്കുന്നിലെയും കണ്ണൂർ ചാലാട്ടെയും വീടുകളിൽ നിന്നും കണ്ടെത്തിയ 500,000 അടക്കമുള്ള രൂപയുടെയും സ്വർണത്തിന്റെയും ഉറവിടം വിജിലൻസിന് മുൻപാകെ ഷാജി ഇതുവരെ സമർപ്പിച്ചിട്ടില്ല. ഇതും അനധികൃത സ്വത്തിൽ പെട്ടതാണോ അല്ലയോ എന്നതാണ് വ്യക്തമാകേണ്ടത്. ഇത് കണ്ടെത്താനായാണ് വിജിലൻസ് വിശദമായി ഷാജിയെ ചോദ്യം ചെയ്യുന്നത്. 2012 മുതൽ 21 വരെയുള്ള 9 വർഷക്കാലം കൊണ്ട് ഷാജി അനധികൃതമായി വലിയ തോതിൽ സ്വത്ത് സമ്പാദിച്ചതായി വിജിലൻസ് നേരത്തെ കണ്ടെത്തിയിരുന്നു. അത് വ്യക്തമാക്കിയാണ് പ്രാഥമിക റിപ്പോർട്ട് വിജിലൻസ് കോടതിയിൽ സമർപ്പിച്ചത്. റെയ്ഡിൽ കണ്ടെടുത്ത 500,000 രൂപയ്ക്ക് രേഖയുണ്ടെന്നും
അത് ഹാജരാക്കാൻ രണ്ടു ദിവസം സമയം വേണമെന്നുമാണ് ഷാജി വിജിലൻസിനോട് പറഞ്ഞത്. എന്നാൽ അത് ഇതുവരെ ഉണ്ടായില്ല. മാലൂർക്കുന്നിലെ വീട്ടിൽ നിന്നും 39,000 രൂപയുടെ വിദേശ കറൻസിയും 400 ഗ്രാം സ്വർണവും വിദേശയാത്രാരേഖകളും വിജിലൻസ് കണ്ടെത്തിയിരുന്നു. വിദേശ കറൻസികൾ മക്കളുടെ ശേഖരത്തിലുള്ളതായിരുന്നുവെന്നാണ് ഷാജി വിശദീകരിച്ചത്. ഇതേസമയം വീട്ടിൽ നിന്നും 400 ഗ്രാം സ്വർണം കണ്ടെത്തിയത് റെയ്ഡിന് ശേഷം ഷാജി മാധ്യമങ്ങളോട് പറഞ്ഞിരുന്നു. എന്നാൽ കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായുള്ള തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ സത്യവാങ്മൂലത്തിൽ ഷാജി രേഖപ്പെടുത്തിയത് കയ്യിലുള്ളത് 160 ഗ്രാം സ്വർണം മാത്രമാണെന്നാണ്. അനധികൃത സ്വത്ത് സമ്പാദനത്തിന്റെ അന്വേഷണത്തോടൊപ്പം ഷാജിക്ക് മുന്നിൽ ഇതും പ്രതിസന്ധിയാവുകയാണ്. 24 കോഴിക്കോട്. ഇനി ബംഗാൾ ബാറ്റിൽ. പശ്ചിമബംഗാളിൽ 6 മുതൽ 8 ഘട്ടം വരെയുള്ള തെരഞ്ഞെടുപ്പ് ഒരുമിച്ച് നടത്തണമെന്ന നിർദ്ദേശം തള്ളി കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷൻ. കോവിഡ് ചട്ടങ്ങൾ പാലിക്കാനടക്കം ഇപ്പോഴത്തെ സമയക്രമം അനുസരിച്ച് തെരഞ്ഞെടുപ്പ് നടത്തുന്നതാണ് ഉചിതമെന്ന് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ വ്യക്തമാക്കി. തെരഞ്ഞെടുപ്പ് ഒരുമിച്ച് നടത്തില്ല എന്ന് വ്യക്തമായതോടെ കൂടുതൽ റാലികൾ തൃണമൂൽ കോൺഗ്രസും BJP നാളെ മുതൽ പ്രഖ്യാപിച്ചിട്ടുണ്ട്. 17-ാം തീയതിയാണ് 5-ാം ഘട്ട തെരഞ്ഞെടുപ്പ് നടക്കുക. അതിനുശേഷം 22, 26, 29 തീയതികളിലായി 6, 7, 8 ഘട്ട തെരഞ്ഞെടുപ്പുകൾ കൂടി നടക്കണം. ഇതിനു പകരമായി അവസാന 3 ഘട്ടം ഒരുമിച്ച് നടത്തണം എന്നായിരുന്നു വിവിധ കോണുകളിൽ നിന്നുയർന്ന ആവശ്യം. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഇന്ന് കൊൽക്കത്തയിൽ വിളിച്ച സർവകക്ഷി യോഗത്തിൽ ഈ ആവശ്യം ഉയർന്നു. എന്നാൽ നിർദ്ദേശം പ്രായോഗികമല്ലെന്ന് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ വ്യക്തമാക്കി. കോവിഡ് ചട്ടങ്ങൾ പാലിക്കാൻ ഇപ്പോഴത്തെ സമയക്രമമാണ് ഉചിതം. പ്രചരണ യോഗങ്ങളിൽ കോവിഡ് മാനദണ്ഡങ്ങൾ പാലിക്കാത്ത രാഷ്ട്രീയ പാർട്ടികൾ ഇതിന് വേണ്ടത് ചെയ്യണമെന്നും തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നിർദ്ദേശിച്ചു. തെരഞ്ഞെടുപ്പ് തീയതി മാറ്റില്ലെന്ന് കമ്മീഷൻ വ്യക്തമാക്കിയതോടെ രാഷ്ട്രീയ പാർട്ടികൾ പ്രചരണ രംഗത്ത് കൂടുതൽ സജീവമായി. 1,000,000 പ്രവർത്തകർക്കൊപ്പമാണ് മമതാ ബാനർജി കൊൽക്കത്തയിൽ ഇന്ന് റോഡ് ഷോയിൽ പങ്കെടുത്തത്. BJP അമിത്ഷായുടെയും JP നദ്ദയുടെയും 4 വീതം റാലികൾ നാളെ പ്രഖ്യാപിച്ചു. 17-ാം തീയതി തെരഞ്ഞെടുപ്പ് നടക്കേണ്ട 45 മണ്ഡലങ്ങളിലും തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഇതിനകം കേന്ദ്രസേനയുടെ വിന്യാസം പൂർത്തിയാക്കി. മുൻഘട്ടങ്ങളിൽ ഉണ്ടായ സംഘർഷങ്ങൾ കൂടി കണക്കിലെടുത്താണ് ഇത്തവണത്തെ സുരക്ഷാ വിന്യാസം. 6 മുതൽ 8 വരെയുള്ള ഘട്ടങ്ങൾ ഒരുമിച്ച് നടത്തണമെന്ന നിർദ്ദേശം തെരഞ്ഞെടുപ്പ് കമ്മീഷൻ തള്ളിയതോടെ വീണ്ടും രാഷ്ട്രീയ പാർട്ടികൾ തെരഞ്ഞെടുപ്പ് രംഗത്ത് സജീവമാകേണ്ട അവസ്ഥയിലേക്കാണ് നീങ്ങിയിരിക്കുന്നത്. രാഷ്ട്രീയ പാർട്ടികളുടെ ദേശീയ നേതാക്കളടക്കം വീണ്ടും തെരഞ്ഞെടുപ്പ് പ്രചരണ റാലികളിൽ സജീവമാകും. ക്യാമറമാൻ രാജ്സിംഗ് ഭാട്ടിക്കൊപ്പം പശ്ചിമബംഗാളിലെ അസൻസോളിൽ നിന്നും R. രാധാകൃഷ്ണൻ. 24. നിയമസഭാ തെരഞ്ഞെടുപ്പിന് ശേഷവും തൃണമൂൽ കോൺഗ്രസിനെ പിന്തുണക്കില്ലെന്ന് വ്യക്തമാക്കി CPIM. തൃണമൂൽ കോൺഗ്രസും BJPയും ഒരു നാണയത്തിന്റെ ഇരുവശങ്ങൾ തന്നെയാണെന്ന് CPIM സംസ്ഥാന സെക്രട്ടറി സൂര്യകാന്ത് മിശ്ര 24 പറഞ്ഞു. തെരഞ്ഞെടുപ്പിന് ശേഷം ആവശ്യമെങ്കിൽ BJPയെ തടയാൻ മമതാ ബാനർജിയെ പിന്തുണയ്ക്കുമെന്ന കോൺഗ്രസ് നിലപാടിനെ പൂർണ്ണമായും തള്ളുകയാണ് സൂര്യകാന്ത് മിശ്ര. സംയുക്ത മോർച്ചയിലെ ഭിന്നത രൂക്ഷമാവുകയാണെന്ന് സൂചിപ്പിക്കുന്നതാണ് സൂര്യകാന്ത് മിശ്രയുടെയും നിലപാട്. തൃണമൂൽ കോൺഗ്രസും BJPയും ഒരേപോലെ എതിർക്കപ്പെടേണ്ട ശക്തികളാണെന്ന് അദ്ദേഹം പറഞ്ഞു. It's been trying consistently in the name of game. They say khela in Bengali. Khela hobe. That means മമതാ ബാനർജി BJPയെ മാത്രമാണ് എതിർക്കുന്നത്. അവർക്ക് RSSന്റെ ആശയങ്ങളോട് എതിർപ്പില്ല. സംയുക്ത മോർച്ച ഇത്തവണ വലിയ നേട്ടം പശ്ചിമബംഗാളിൽ ഉണ്ടാക്കുമെന്നും CPIM സംസ്ഥാന സെക്രട്ടറി അവകാശപ്പെട്ടു. I said that we are in the battle. സംയുക്ത മോർച്ച is in the battle. That is they are afraid of. That's why they were trying to upset this entire thing. തിരഞ്ഞെടുപ്പിന് ശേഷം ഉണ്ടാകുന്ന സാഹചര്യത്തെക്കുറിച്ച് അഭിപ്രായ ഭിന്നത ശക്തമായ സാഹചര്യത്തിൽ സംയുക്ത മോർച്ചയുടെ പ്രധാന നേതാക്കൾ അടുത്തയാഴ്ച കൊൽക്കത്തയിൽ യോഗം ചേരും. പശ്ചിമബംഗാളിലെ അസൻസോളിൽ നിന്നും R. രാധാകൃഷ്ണൻ. 24. വെൽക്കം ബാക്ക്. 24 റൗണ്ടപ്പിലേക്ക് തിരികെ. ആലപ്പുഴ വള്ളിക്കുന്നത്തെ 15-വയസ്സുകാരന്റെ കൊലപാതകം പ്രാദേശിക പ്രശ്നവും വ്യക്തിവൈരാഗ്യവും കാരണമാണെന്ന് പോലീസ്. എന്നാൽ RSS ആസൂത്രണം ചെയ്ത് നടപ്പാക്കിയ കൊലപാതകമാണ് അഭിമന്യുവിന്റേതെന്ന് CPIM ആരോപിച്ചു. അതേസമയം RSS പ്രവർത്തകർക്ക് കൃത്യത്തിൽ പങ്കില്ല എന്നാണ് BJPയുടെ വിശദീകരണം. കൃത്യത്തിന് ശേഷം ഒളിവിൽ പോയ മുഖ്യപ്രതി സജ്ജിദത്തിനായി പോലീസ് അന്വേഷണം ഊർജിതമാക്കിയിട്ടുണ്ട്. വള്ളികുന്നം പടയണിവട്ടം ക്ഷേത്രത്തിലെ ഉത്സവത്തിനിടെ ഇന്നലെ രാത്രി 10 മണിക്ക് ശേഷമാണ് സംഭവമുണ്ടായത്. അഭിമന്യുവും പ്രതികളുമായി ഉണ്ടായ തർക്കം കൊലപാതകത്തിൽ കലാശിക്കുകയായിരുന്നു. RSS ആസൂത്രിതമായി നടപ്പാക്കിയ കൊലപാതകമാണ് അഭിമന്യുവിന്റേതെന്നാണ് CPIM ആരോപണം. കൊലപാതകത്തിൽ പ്രതിഷേധിച്ച CPIM വള്ളികുന്നം പഞ്ചായത്തിലും സമീപ പ്രദേശങ്ങളിലും ഹർത്താലിന് ആഹ്വാനം ചെയ്തു. ആസൂത്രണം ചെയ്ത് നടപ്പാക്കിയ കൊലപാതകമാണ് ഇത് എന്ന് CPIMന്റെ ചാരുമ്പുട ഏരിയ കമ്മിറ്റി വ്യക്തമാക്കുകയാണ്. അതേസമയം തന്റെ മകൻ ഒരു രാഷ്ട്രീയ കക്ഷികളുടെയും ഭാഗമായിരുന്നില്ലെന്നാണ് അഭിമന്യുവിന്റെ അച്ഛൻ അമ്പിളികുമാറിന്റെ പ്രതികരണം. അവൻ യാതൊരു വിഷയത്തിലും പത്തി പഠിക്കുക എന്ന് പരീക്ഷയുള്ള ആളാണ്. ഒരു പ്രശ്നം ഇതുവരെ
പ്രാദേശിക തർക്കത്തെ തുടർന്ന് നടന്ന കൊലപാതകമാണെന്നും RSS പ്രവർത്തകർക്ക് ഇതിൽ പങ്കില്ലെന്നുമാണ് BJP വിശദീകരണം. ഇത്തരം ദാരുണമായിട്ടുള്ള ഒരു കൊലപാതകത്തിന്റെ പേരിൽ പോലും രാഷ്ട്രീയപരമായിട്ടുള്ള പല ലാഭം ഉണ്ടാക്കാനുള്ള ശ്രമം അത്യന്തം ഹീനമാണ്. അതേസമയം അഭിമന്യുവിനൊപ്പം സംഘർഷത്തിൽ പരിക്കേറ്റ വിദ്യാർത്ഥികളായ ആദർശ്, കാശി എന്നിവരുടെ നില തൃപ്തികരമാണ്. കൊലപാതകത്തിൽ മുഖ്യപ്രതിയായ RSS പ്രവർത്തകൻ സജയിദത്തിനായി പോലീസ് അന്വേഷണം ഊർജിതമാക്കി. ഇയാളുടെ അച്ഛനെയും സഹോദരനെയും പോലീസ് കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്തു. കേസിൽ കൂടുതൽ പ്രതികളുണ്ടെന്നാണ് പോലീസ് നിഗമനം. 24 ആലപ്പുഴ. ഇതോടെ 24 റൗണ്ട് പൂർത്തിയാവുന്നു. ഇനി 100 ന്യൂസിൽ 100 വാർത്തകളുമായി ഉന്മേഷ് ശിവരാമൻ ചേരും. ഗുഡ് നൈറ്റ്.